നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലുള്ള ആമസോൺ മഴക്കാടുകൾക്ക് മുകളിലൂടെയാണ്. പ്രകൃതിയുടെ വന്യതയും സൗന്ദര്യവും ഒത്തുചേർന്ന, ഭയവും കൗതുകവും നിഗൂഢതകളും കൈകോർക്കുന്ന, വിചിത്രമായതും എന്നാൽ ഏറെ സവിശേഷതകളുള്ളതുമായ ഒരിടത്ത്. ആവാസ വ്യവസ്ഥയുടെ എണ്ണിയാലൊടുങ്ങാത്ത വൈവിധ്യങ്ങളും സങ്കീർണതകളും ഇത്രമേൽ ചേർത്ത് വെച്ചിട്ടുള്ളത് ഭൂമിയിൽ ഇവിടെ മാത്രം. കേട്ടറിവുകളെക്കാളും കെട്ടുകഥകളെക്കാളുമൊക്കെ അപ്പുറത്താണ് ആമസോൺ മഴക്കാടുകളിലെ ജൈവസമ്പത്ത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്. വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ യാത്ര നല്ലൊരു അനുഭവമാക്കി മാറ്റാൻ നമ്മൾ അറിഞ്ഞു വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സുരക്ഷിതമായ യാത്രയ്ക്ക് അത് വളരെ ആവശ്യവുമാണ്. വിഷമിക്കേണ്ട, സഹായിക്കാൻ ഞാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ ഉഷ്ണമേഖലാ മഴക്കാടുകളാണ് ആമസോൺ. 2.5 മില്യൺ സ്ക്വയർ മൈൽസ് അഥവാ 6.9 മില്യൺ സ്ക്വയർ കിലോമീറ്റേഴ്സ് ആണ് ഇതിന്റെ ആകെ വിസ്തൃതി. അതായത് 9 ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മഴക്കാടുകൾ ചേർത്ത് വെച്ച് ഒരു രാജ്യത്തിന് രൂപം നൽകുകയാണെങ്കിൽ അത് ലോകത്തെ ഏറ്റവും വലിപ്പമേറിയ രാജ്യങ്ങളിൽ 9ാം സ്ഥാനം അലങ്കരിക്കും. തെക്കേ അമേരിക്കയിലുള്ള ബ്രസീൽ, ബൊളീവിയ, പെറു, എക്വഡോർ, കൊളംബിയ, വെനസ്വേല, ഗയാന, സുറിനാം, ഫ്രഞ്ച് ഗയാന എന്നീ രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ആമസോൺ മഴക്കാടുകൾ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഏതാണ്ട് 67% ബ്രസീലിലാണുള്ളത്. 25% വരുന്ന മഴക്കാടുകൾ ബൊളീവിയയിലുമാണുള്ളത്. ആമസോൺ കാടുകളുടെ ജീവനാഡി ആമസോൺ നദിയാണ്. 4000 മൈലുകൾ സഞ്ചരിച്ച് 1100 കൈവഴികളിലായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ എത്തിച്ചേരുന്ന ഈ നദി ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ 2ാമത്തെ നദിയാണ്. ആദ്യ സ്ഥാനം നൈൽ നദിക്കാണുള്ളത്. എന്നാൽ ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവനുസരിച്ച് ഈ നദി ലോകത്തെ തന്നെ ഏറ്റവും വലിപ്പമേറിയ നദിയാണ്. ഓരോ സെക്കൻഡിലും ഏതാണ്ട് 2,09,000 ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഇതിലൂടെ ഒഴുകുന്നത്. മിസിസിപ്പി, നൈൽ, യാങ്സെ എന്നീ 3 നദികളിലും കൂടി ഒഴുകുന്ന ജലത്തെ ചേർത്തു വെച്ചാൽ പോലും ഇത്രയും വരില്ല. ഈ നദിയിൽ നിന്നും ഓരോ സെക്കൻഡിലും ഏതാണ്ട് 55 മില്യൺ ഗാലൺ ജലമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിക്കുന്നത്. ഇവിടെ കാണുന്ന വൈവിധ്യങ്ങളായ ആവാസ വ്യവസ്ഥയുടെ അടിസ്ഥാനവും ആമസോൺ നദിയാണ്. ആമസോൺ മഴക്കാടിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ ഭൂമിയിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത അത്രയും വൈവിധ്യങ്ങളായ കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആദ്യം അനുഭവപ്പെടുക അവിടുത്തെ ഹ്യൂമിഡിറ്റിയാണ്. വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ നിബിഡമായ വനം തന്നെയാണ് ഇതിനൊരു കാരണം. ഇനി മറ്റൊന്ന്, അവിടെ അധിവസിക്കുന്ന ദശലക്ഷക്കണക്കിന് വരുന്ന ചീവീടുകൾ പോലെയുള്ള ചെറു പ്രാണികൾ പുറപ്പെടുവിക്കുന്ന ശബ്ദമായിരിക്കും എപ്പോഴും നിങ്ങളുടെ കാതുകൾക്ക് അകമ്പടിയായി ഉണ്ടാവുക എന്നതാണ്. കുറച്ചുകൂടി നടന്നാൽ ഇരുട്ടുമൂടിയ വനാന്തരീക്ഷമാണ്. മരച്ചില്ലകളിലൂടെ സൂര്യപ്രകാശം വേണ്ട വിധം താഴേക്ക് പതിക്കാത്തത് തന്നെയാണ് കാരണം. ഇത്തരമിടങ്ങളിൽ സൂര്യപ്രകാശം ഏതാണ്ട് 1% മാത്രമാണ് നിലത്ത് പതിക്കുന്നത്. മരങ്ങൾക്കൊക്കെ അസാധാരണ ഉയരമാണ്. ഇവിടങ്ങളിൽ മഴ പെയ്യുമ്പോൾ തിങ്ങി നിറഞ്ഞ വൃക്ഷശിഖരങ്ങളിലൂടെ മഴത്തുള്ളികൾ താഴേക്ക് പതിക്കാൻ ഏതാണ്ട് 10 മിനിറ്റോളം സമയമെടുക്കും. 40,000-ൽ പരം വ്യത്യസ്തങ്ങളായ സസ്യ ഇനങ്ങളുണ്ട് ഇവിടെ. 3000-ൽ പരം വിവിധങ്ങളായ ഭക്ഷ്യയോഗ്യമായ പഴവർഗ്ഗങ്ങളും ഇവിടെ സമൃദ്ധിയായി ഉണ്ടാവുന്നു. സ്വയം നടന്നു നീങ്ങുന്ന അത്ഭുത മരങ്ങൾ മുതൽ ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഔഷധ ചെടികൾ വരെ ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നടക്കുന്ന മരമോ? അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ പോയില്ലേ? അതെ, വാക്കിംഗ് പാം എന്നാണ് ഈ വൃക്ഷം പരക്കെ അറിയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരുപാട് ചെറുകാലുകൾ വെച്ചു കെട്ടിയ പോലെയാണ് ഇവയുടെ വേരുകൾ. വർഷത്തിൽ ഏതാണ്ട് 20 സെന്റിമീറ്റർ ദൂരം ഇവ നടന്നു നീങ്ങുന്നു. പലരും വിശ്വസിക്കുന്നത് പോലെ നടക്കുകയല്ല ഇവ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. മറിച്ച് സഞ്ചരിക്കേണ്ട ദിശയിലേക്ക് വേരുകൾ വളർത്തി പഴയ വേരുകൾ ഉപേക്ഷിക്കുകയാണ് ഇവ ചെയ്യുന്നത്.
ഇടതൂർന്ന വനത്തിൽ സൂര്യപ്രകാശം ലഭിക്കുന്നയിടത്തേക്ക് നീങ്ങി മാറാനാണ് യഥാർത്ഥത്തിൽ ഈ വൃക്ഷങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ആമസോൺ വനത്തിനുള്ളിൽ കാണപ്പെടുന്ന ഏറ്റവും ഉയരം കൂടിയ വൃക്ഷം കേപ്പോക്കാണ്. 240 അടിയിലുമധികം ഉയരമുണ്ടാവും ഇവയ്ക്ക്. അതായത് 73 മീറ്റർ മുതൽ ഏതാണ്ട് 75 മീറ്റർ വരെ. ഭൂമിയുടെ ശ്വാസകോശം എന്നാണ് ആമസോൺ മഴക്കാടുകൾ പരക്കെ അറിയപ്പെടുന്നത്. ഇതിനുള്ള കാരണം ലോകത്ത് ആകെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിജന്റെ 20% ഇവിടെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. വനത്തിനുള്ളിൽ എല്ലായിടത്തും നിങ്ങൾക്ക് വലിയ മൃഗങ്ങളെ കണ്ടെത്താൻ സാധിച്ചുവെന്ന് വരില്ല. വൃക്ഷങ്ങൾ ഏറ്റവും തിങ്ങി നിറഞ്ഞു കാണപ്പെടുന്ന ഭാഗങ്ങളിലാണ് അവ കൂടുതലായും വസിക്കുന്നത്. 430-ൽ പരം വ്യത്യസ്തങ്ങളായ സസ്തനി ഇനത്തിൽപ്പെടുന്ന മൃഗങ്ങൾ അധിവസിക്കുന്ന ഇടമാണ് ആമസോൺ മഴക്കാടുകൾ. ഇതുകൂടാതെ 1300-ൽ പരം പക്ഷിഗണങ്ങളും 3000-ൽ പരം വരുന്ന മത്സ്യജാതികളും ഉരകവർഗ്ഗങ്ങളും തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ജൈവ വൈവിധ്യങ്ങളുടെ പറുദീസയാണ് ആമസോൺ മഴക്കാടുകൾ. ഇവിടെ എല്ലായിടത്തും കാണാൻ സാധിക്കുന്ന എന്നാൽ അത്യന്തം അപകടകാരികളായ ചില ജീവിവർഗങ്ങളുണ്ട്. അതിലാദ്യത്തേത് പോയ്സൺ ഡാർട്ട് ഫ്രോഗ്സ് ആണ്. പല വർണ്ണങ്ങളിൽ ഇവയെ കാണാം. ഭൂമിയിലെ തന്നെ ഏറ്റവും വിഷമേറിയ ജീവിവർഗങ്ങളിൽ പെടുന്ന ഒന്നാണിത്. ഇത്തരത്തിൽ സ്വർണ്ണവർണ്ണത്തിലുള്ള ഒരു തവളയുടെ ശരീരത്തിൽ ഏതാണ്ട് 20,000 എലികളെ കൊല്ലാൻ തക്ക അളവിൽ വിഷമുണ്ട്. നിങ്ങൾ നിലത്തുകൂടി നടക്കുന്ന അവസരത്തിൽ എല്ലായ്പ്പോഴും ശ്രദ്ധ പുലർത്തണം. അതുകൊണ്ട് തന്നെ യാത്രയിൽ ഒരു ഗൈഡിനെ ഒപ്പം കൂട്ടുന്നത് തന്നെയാണ് നല്ലത്. ഇനി വെള്ളമെടുക്കാനോ മറ്റോ നദിയിലേക്ക് പോയാലും അല്പം കരുതൽ വേണം. അപകടകാരികളായ പിരാനകൾ അവിടെയുണ്ട്. അവ ചിലപ്പോൾ ആക്രമിച്ചേക്കാം. മാംസഭോജികളായ ഇവ അപൂർവമായാണെങ്കിലും മനുഷ്യനെ ഉപദ്രവിക്കാറുണ്ട്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പിങ്ക് വർണ്ണത്തിലുള്ള ഡോൾഫിനുകളെ നിങ്ങൾക്ക് ആമസോൺ നദിയിൽ കാണുവാൻ കഴിയും. പേടിക്കേണ്ട, ഇവ അപകടകാരികളൊന്നുമല്ല. മനുഷ്യനുമായി ചങ്ങാത്തം കൂടാൻ ഇഷ്ടവുമാണ് ഇവർക്ക്. മറ്റു ഡോൾഫിനുകളെ അപേക്ഷിച്ച് വലിപ്പമേറിയ തലച്ചോറും ശരീരവുമാണ് ഇവയ്ക്കുള്ളത്. യാഥാർത്ഥ്യവും കെട്ടുകഥകളും കൂടിച്ചേർന്നിട്ടുള്ളതാണ് ഇവയെപ്പറ്റി നിലനിൽക്കുന്ന പല വിശ്വാസങ്ങളും. 2018-ൽ നടത്തിയ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവ ഇപ്പോൾ വംശനാശ ഭീഷണിയുടെ വക്കിലാണ്. ഇനിയുള്ള യാത്രയിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ പാമ്പിനത്തിൽപ്പെട്ട ഗ്രീൻ അനക്കോണ്ടയെ ഭാഗ്യമുണ്ടെങ്കിൽ നേരിൽ കാണാൻ അവസരമുണ്ടായേക്കാം. ഏതാണ്ട് 10 മീറ്ററോളം നീളവും 250 കിലോഗ്രാമോളം ഭാരവുമുണ്ട് ഈ ഭീമന്. തങ്ങളെ ഉപദ്രവിച്ചേക്കുമോ എന്ന ഭയം മൂലവും അതുപോലെ തന്നെ ഇവയുടെ തോല് എടുക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുമായി മനുഷ്യനിവയെ കൊന്നൊടുക്കിയത് കാരണം ഈ അനക്കോണ്ടയും വംശനാശ ഭീഷണിയിലാണ്. ഇനി നമ്മൾ സൂക്ഷിക്കേണ്ടത് ഈ കാണുന്ന ബുള്ളറ്റ് ആൻസിനെയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവയുടെ കടിയേറ്റാൽ വിഷം ശരീരത്തിൽ പ്രവേശിച്ച് വേദന കൊണ്ട് പുളയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതാണ്ട് 24 മണിക്കൂർ വരെ ഈ വേദന നിലനിൽക്കുകയും ചെയ്യും. അവയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുക മാത്രമാണ് പരിഹാരം. എത്ര പറഞ്ഞാലും തീരില്ല ഇവിടുത്തെ ജൈവ വൈവിധ്യങ്ങളുടെ കാഴ്ചകൾ. സ്വന്തം ശരീരത്തിൽ നിന്നും 600 വോൾട്ട്സ് വൈദ്യുതി പ്രവഹിപ്പിക്കാൻ സാധിക്കുന്ന ഇലക്ട്രിക് ഈൽസും ലോകത്തെ തന്നെ ഏറ്റവും വലിപ്പമേറിയ ശുദ്ധജല മത്സ്യമായ അരാപ്പൈമയും ജാഗ്വാറുകളും കൊടും വിഷമുള്ള പാമ്പുകളും എല്ലാം ഇവയിൽ ചിലത് മാത്രം. സസ്യജന്തുജാലങ്ങൾക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കുന്നത് പോലെ തന്നെ ഈ മഴക്കാടുകൾ ഏകദേശം 500ഓളം ആദിമനിവാസി വിഭാഗങ്ങൾക്കു കൂടി ആവാസ വ്യവസ്ഥ ഒരുക്കുന്നു. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഇവരുടെ ജീവിതവും. പുറം ലോകവുമായി ഒരു തരത്തിലുമുള്ള ബന്ധമുണ്ടായിട്ടില്ലാത്തവരാണ് ഇവയിൽ 50ഓളം ആദിവാസി വിഭാഗങ്ങൾ. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് പുറം ലോകത്ത് വസിക്കുന്ന മനുഷ്യന് ഇനിയും എത്തിപ്പെടാൻ കഴിയാത്ത നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശങ്ങൾ ആമസോൺ മഴക്കാടുകളിൽ ഉണ്ട് എന്നതാണ്. നിങ്ങൾ കയ്യിൽ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും കരുതിയിട്ടുണ്ടല്ലോ അല്ലേ? ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് കാടിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ആമസോൺ മഴക്കാടുകൾ അനുനിമിഷം
നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ് അതിൻ്റെ വേഗത. ഓരോ സെക്കൻഡിലും ഏതാണ്ട് 1.5 ഏക്കറോളം വനം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. 137ഓളം ജീവിവർഗങ്ങൾ ദിനവും അപ്രത്യക്ഷമാകുന്നു. മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾക്കായി കാട് വെട്ടിത്തെളിക്കുകയും മറ്റും ചെയ്യുന്നത് മൂലം അടുത്ത 40 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ എന്തെങ്കിലും ബാക്കിയുണ്ടാവുമോ എന്ന് കണ്ടു തന്നെ അറിയാം. ജീവരാശിയുടെ തന്നെ സമ്പത്താണിവയെന്ന് ഒരിക്കലും നമ്മൾ വിസ്മരിച്ചുകൂടാ. വരൂ, നേരം വൈകി തുടങ്ങി. വനത്തിനുള്ളിൽ പ്രവേശിച്ച് സുരക്ഷിതമായ ഒരിടത്ത് ഈ രാത്രി തങ്ങിയതിനു ശേഷം പുലർച്ചെ യാത്ര തുടരാം. സൂക്ഷിച്ച്, ആ ഭാഗത്തേക്ക് പോകരുത്. ഇവിടെ വരൂ, ഇതുവഴി പോകാം. Thanks for watching. See you soon. Bye for now. Hey, don't forget to subscribe.